Getting something is good, but getting something extra makes it special. Thomson introduces something special. India's the first 5-layer WPC board. Thomson MultiCore 5-layer WPC board. Thomson multiwood ആദ്യം ഇറക്കിയപ്പോൾ അതൊരു ഓൾട്ടർനേറ്റീവ് ഫോർ പ്ലൈവുഡ് ആൻഡ് MDF ആയിരുന്നു. പക്ഷേ Thomson MultiCore 5 it is not an alternative. It is a structurally engineered product. ഒരു കോൺക്രീറ്റിന് എന്തിനാണ് കമ്പി? Same for strength. That is how we achieved 5-layer technology with Thomson MultiCore. ഇതിൻ്റെ മിഡിൽ കോർ ഒരു നോൺ ഫോമിംഗ് ആൻഡ് നോൺ പോറസ് ഏജന്റ് വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് ബെറ്റർ സ്ക്രൂ ഹോൾഡിംഗ് ആൻഡ് സ്ട്രോങ്ങർ സ്റ്റെബിലിറ്റി ഫോർ ലോങ്ങർ ക്യാബിനറ്റ്സ് ആൻഡ് വൈഡർ ഷട്ടേഴ്സ്. ഇതൊരു 716 ഗ്രേഡഡ് ബോർഡാണ്. ഇതിൻ്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് 5% മോർ കേപ്പബിളുമാണ് വിതൗട്ട് ആഡിങ് എനി വെയ്റ്റ്. ആൻഡ് ആസ് യൂഷ്വൽ ടെർമൈറ്റ് പ്രൂഫ്, വാട്ടർ പ്രൂഫ് ആൻഡ് ഫയർ റെസിസ്റ്റൻസ്. പിന്നെ വീട് എപ്പോഴും പണിയാറില്ല, പണിയുമ്പോൾ നല്ലത് നോക്കി മേടിക്കുക. Thomson MultiCore 5-layer WPC.